Assalamualaikum warahmatullahi wabarakatuh. Terima kasih. Namaskar. Yang ini pula deh. Manarkar Alanallur itu baru disebutkan. Alanallur. Enak kuda pula deh. Ini pariyen deh. Ini pariyen deh. Waktu tertentu. Ninggal ke ayah urukum suberi kita mana yang misalkan. British ayah uruk parapar dia. Wariya kuda Ahmad Ajiyum. Ari Musliyarum. Chambrasheer tanggalda kuda pula iya nalla. Kumaramutur Sidi Koya tanggal ana. Ini pariyen kita misal. Ini ham. Wariya kuda Ahmad Ajiyum uruk governor uruk iya. Kemarin itu Siri Koya tengah, lah Siri Koya tanggal udah pair putih anak mereka kuli ulang deh, mau pada pair manusia tanggal kan, manusia Siri Koya tengah, ini pair tanya anak udah Siri Koya tengah, mau pada wibawa itu lagi kena bisheam, ini pada yang pada atmiya cuciran man, Kerala til udah niiran ngarang udah lagi kan, tanggal mau udah biaya aja Walaupun kerjakan dah urusan yang terjadi, tapi kamu tanggal kerja pernah, tanggal samar itu. Kalau jangan salah orang tua yang berkata. Tanggal itu jangan. Entah jangan kemarin butuh dan kemarin butuh dan kemarin butuh dan tanggal kumpul dan kemarin. Kemarin saya itu pernah yang jangan taruh pada pernah ni baca jawab. Ini pernah ni baca jawab mana pasal ter, yang pertama pernah juga. Abang orang malang aku pakar bumbu kocchi. Ap kocchi kan abang orang ceria makan. Abdul tak kuat tanggal nak tarik kuda sama saya. Berada perdesaan, pati orang kita tidak tarik kuda. Atarik kuda Abdul tak kuat tanggal tarik kuda makanan dah itu. Ini perih imbici kuat tanggal ni. Aiy imbici kuat tanggal ni, perih makan apa? Kuani kuat tanggal. A kuani kuat tanggal ni makan imbici kuat tanggal. Aiy imbici kuat tanggal ni sih kuat tanggal sahaja. Jadi tanggal banjir mana enten orang? Orang bodoh ni enten banjir punya imbici kuat tanggal. Karena orang kat bandar ini bondo kuat tanggal putih ceri putih tu. Ii sih kuat tanggal ni, apa banjir apa? Ibarat putih ceri, ibarat itu tu. Mari pergi tu cerita putih tu. Baru yang tu punya orang ni. Apa? Yang orang kurun bawa enten orang. Ilyar kuat berat. Mana kuat berat sekarang? Yang mana orang itu berat? Yang mana kurun bawa enten orang bandar? Yang mana orang ini? Ini mandar kalau perdesa masih kena cerita orang orang yang tanggal berumur orang itu lucu. Ini pernah orang orang pahar beri orang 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 pahar ini lah. Mandar kalau orang pergi pernah. Orang pahar beri tu khusus orang orang kalau orang doubt perih perdesa orang orang berada. Pernah. Karena ini buat macam istirahat kabin orang ini tanggal malam orang berada. Ada yang ente ada yang ini leh satu peradaban orang pergi kalau kabin orang sahaja khusus yang terus. Ada pada tempat ini zaman leh. Ada zaman leh di perumbalan ni ada macam macam ni cerita. Ada pada tempat ni buat bukhari orang orang pahar beri. Sakafan dek. Bukhari Rusia mana orang. Bukhari Rusia. Entah mana satu bukhara. Entah mana satu mana. Tanggal berumur kamera kekalil tanggal tanggal berumur. Ada pada tempat panah kalu berumur. Adi ada. Sihab udin orang ni balap pertama. Abahnya aspet. Abahnya papa. Adi abahnya ada. Abahnya yang terima. Ini tu pertengahan tu korang orang tu perasaan kita tu dimurut tawaran. Korang orang bawa jalan. Ini tu adi. Adi kalau. Ini tu kan kabilah kalau jadi pertama atau orang pergi pergi kabilah kalau berumur. Ini kabilah kalau pertengahan lah berumur. Berpatah pandan bawa jadi pada naro. Untuk macam apa nak pergi papa ni nak pergi ni berumur. Pakai terus ini nanti jangan ada boleh apa ini sekarang tu. Tapi jangan zaman zaman macam ni. Karena saya itu report tangan mari. Pada bisnes ni agak agak ni. Engineering department ni, advocate ni, doktor mari. Ada boleh tu. Cikilsa, cegi nalar boleh. Ini cikilsa, rendah ini orang ni. Amat sahaja. Orang tu atmiya mari bercikilsa. Ini orang tu seria ya, di di. Wajibnya tu nanti saya itu report tangan mari. Asal tu wajibnya orang tu tangan mari pun sertifikat tu barang orang tu. Allah, Allah itu ini paling amat ni ke sambil tangan kita berdiri berkarat terus. Mungkin berapa wajibnya mari. Anggur pergi muri bukan yang mana orang kahwin macam mana. Anggur itu report tangan mari tangan kita berjaya. Anggur kasar boleh kan. Kena orang seria di di. Ini paling orang putih yang mana. Rendah kasih nama yang lebih kuat pada orang orang. Orang tu tu. Atmiya cikin saya orang yang anak cerita, atmiya cikin saya sejak gue diet, ini paling nak tangan mak, itu ijazah tanah, hari mana ijazah. Atau yang orang cawat pun ada yang dalam jalan kita lama berdi. Paham berjaya mak itu, kita pun kupu mak. Paham berjaya mak itu, zaman terima yang orang pasal tanah, buri barang tangan mak, kelat itu bantu. Zaman terima yang orang kalau mau tuh, nak urut tangan mak, kelat itu bantu. Tapi pada yang alat tangan mak itu, cerewet cawat pun ada punya. Rasulullah ni kata tu orang tangan mak, kelat itu bantu tidak. Rasulullah ni kata tangan mak orang yang dalam jalan kita berdi, betul buat diet. Yemen ni lek naik kereta, naik kereta tu. Apa, ah, kurunba pinjai di pertengahan 2000 tahun sekarang ni pernah pinjai orang perdaya sekarang ni bisnes ni dah macam tu. Kali macam tu kan, kita papa, atmi level ni kan kita ambil tu. Pasal bahasa kita kan, kita korang mahal mahal kurunba bisnes tu. Gaya baru bantengan lagi tu, kita tu korang kurunba kan. Apa, anda tak kalau di pertengahan kita pernah korang doktor mahal, anda pernah cerita sambil jalan korang tu. Apo ini tangan mahal kan, kita pernah orang pernah macam macam orang korang korang tengah beri, orang treatment dia dengan kita berdaya. Apa, orang maklum maklum kan, apa, orang beri macam korang tu. Saya orang ni atmi cerita cerita korang beri tu, kerana. Abang betul terpakai semua orang malang ini dia ambil dengan air itu mana? Ia orang ini ada, orang ini ada. Jadi muter apa perlu perhati, jadi maklumlah anda. Ia bersahaja kerana dia berkurang. Nah, ni ada yang tanggal.
ഒരു യഥാർത്ഥത്തിൽ ഒരു തങ്ങൾ അങ്ങനെ ചെയ്തു എന്ന് നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞു ഞാൻ കേൾക്കും. അങ്ങനെ സംഭവം എവിടെ ഉണ്ടായിരുന്നു തങ്ങൾ ഇവിടെ പാണക്കാട് കുടുംബമുണ്ട്. ഇപ്പൊ മിനിഞ്ഞാന്ന് ഞങ്ങൾ മലപ്പുറം വെച്ചിട്ട് ഞങ്ങൾ തങ്ങന്മാർ ഈ ഒറ്റ വ്യക്തി കാരണം ഉണ്ടായിരുന്നു, പെട്ടെന്ന് ഉണ്ടായിരുന്നു. മലപ്പുറത്ത് വെച്ചിട്ട് ഞങ്ങൾ തങ്ങന്മാരെ തീർന്നുമ്പോൾ ഒരുപാട് ഗുണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അവിടെ ഫുള്ളായിട്ട് ചർച്ച ചെയ്യാൻ ഹാമിദിനെ പറ്റിയിട്ടുണ്ട്. ഹാമിദ് വന്നതെന്നുണ്ടെങ്കിൽ ഞങ്ങൾ എല്ലാവരും ഐക്യത്തിൽ വന്നു, ഒരുമിച്ച് വന്നു. ഞാനൊരു സംഭവം നിങ്ങളെ അങ്ങോട്ട് വിളിച്ച് ചൂടായ ഒരു വിഷയം എനിക്ക് ഓർമ്മയുണ്ട്. ഞാനൊരു ഒരു മയക്കുമരുന്ന് ഒരു ആളെ പിടിക്കപ്പെട്ടപ്പോ വിശേഷ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് അയാൾ ശഹീദാണ് തങ്ങളാണെന്നുള്ള മാധ്യമങ്ങൾക്ക് എന്താ കുടുംബത്തിൽ ഇവിടെ ഞങ്ങൾ ഫസ്റ്റ് പരിചയപ്പെട്ടപ്പോൾ കുമരമുത്തൂർ സിരികോത്തങ്ങൾ എന്ന് പറഞ്ഞ ബ്രിട്ടീഷുകാരോട് പടപ്പെടുത്തി ശഹീദവരാളാണ്. അതുപോലെ തന്നെ താഴെക്കോട് ഇമ്പിച്ചു കോയത്തങ്ങൾ, താഴെക്കോട് ഇമ്പിച്ചു കോയത്തങ്ങൾ എന്ന് പറഞ്ഞ മഹാനത്തെ ബ്രിട്ടീഷുകാരോട് പടപ്പെടുത്തി ബ്രിട്ടീഷുകാർക്ക് എതിരെ താഴ്ന്ന ശഹീദായ ആളുകളാണ്. അവരൊക്കെ ചെമ്പ്രശ്ശേരി തങ്ങൾ, അതൊക്കെ തങ്ങൾ കുടുംബങ്ങളാണ്. അപ്പൊ ആ ഒരു പേര് പറഞ്ഞിട്ട് ഇവിടെ പഴയ കാലത്ത് അങ്ങനെ ഒരുപാട് ആളുകൾ പല ഭാഗത്തു നിന്ന് തങ്ങന്മാരുടെ കുടുംബത്തിൽ പോയിട്ട് അവിടെ കാതിമ്യങ്ങളായി നിന്നിട്ട് തങ്ങളായി പോയവരുണ്ട്. അങ്ങനെ പല ആളുകളും. പക്ഷെ ഇത്തരം കാര്യങ്ങളൊന്നും യഥാർത്ഥത്തിൽ ഇവിടെ തങ്ങൾ ചെയ്യുന്നുണ്ട് എന്ന് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തങ്ങൾ കുടുംബത്തിന് മൊത്തം നിങ്ങൾ അവഹരിക്കുന്ന ഒരു കാര്യം. അതുകൊണ്ട് യോജിപ്പില്ല. നിങ്ങളെ പിന്നെ എപ്പോഴും അങ്ങനെയുള്ള ആ വാക്കുകൾ നിങ്ങളെ തന്നൊരു പേപ്പറിൽ നിങ്ങൾ കണ്ടെത്താൻ വിളിച്ചു കൂടാനുള്ള കാരണം പത്രങ്ങൾക്ക് എന്ത് എഴുതാം? പത്രങ്ങൾ തങ്ങളാണ് കണ്ടപ്പോൾ തങ്ങൾ എഴുതി. അതിന് നിങ്ങളെപ്പോലുള്ള ആളെന്ത് ചെയ്യണം? അത് പരിശോധിക്കണം. ഇയാൾ തങ്ങളാണോ, ഇയാൾ നബി കുടുംബത്തിൽ പെട്ടതാണോ, ഇയാൾ സയ്യിദ് കുടുംബമാണോ എന്ന് പരിശോധിക്കാതെ നിങ്ങൾ പെട്ടെന്ന് ആരായാലും തങ്ങളോട് ഞാൻ വിളിച്ചു പറഞ്ഞു ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് ഞങ്ങൾ അറിവില്ലാത്തതാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട്. അപ്പൊ അറിവില്ലാത്ത തങ്ങൾ കുടുംബത്തിനെ പറ്റി അത് തിരുത്തി കഴിഞ്ഞാൽ ഞങ്ങൾ ഈ സമൂഹത്തോട് മാപ്പ് ചോദിക്കാൻ തയ്യാറാണ്. കാരണം ഞങ്ങൾ ഞാന് ഇവിടെ പിന്നെ സയ്യിദ് കുടുംബത്തിന്റെ ഒരു ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിൽ രണ്ട് പ്രാവശ്യം ഞാൻ ഇയാളെ പറ്റി മൊത്തത്തിലുള്ള തങ്ങന്മാർക്ക് ഇത്ര പോലെ ആളുകൾ ചീത്തപ്പേരുണ്ടാക്കുന്നു പറഞ്ഞ പറഞ്ഞെനിക്ക് രണ്ട് കോള വന്ന്, രണ്ടും നെറ്റ് കോളാണ്, തിരിച്ചു കിട്ടുന്നില്ല. ആ രണ്ട് കോള് എനിക്ക് വന്നിട്ട് രണ്ടിനും പറഞ്ഞ തലവെട്ടിക്കളയും, ജാരാനും വേണ്ടില്ല, എന്തായാലും വേണ്ട. അപ്പൊ ഇത്ര റൗഡീസ് എവിടുന്ന് വന്നത്? ഈ വ്യക്തിയായിരിക്കും അല്ലെങ്കിൽ അനുകൂലിക്കണം. ഇപ്പൊ പിന്നെ സംബന്ധിച്ച പ്രശ്നമില്ല, ഞാൻ കൂടെ അതിനെ പറഞ്ഞു ഞമ്മളൊക്കെ മഹന്മാരിതാണ്. അപ്പൊ നമ്മൾ അങ്ങനെ ശഹീദായ വിശ്വസിക്കുന്ന ആൾക്ക് ഏറ്റവും വലിയ സന്തോഷം അങ്ങനെ കോള് വരുന്നതാണ്. അവരെ ചെയ്യുന്ന ഒരു വിഡ്ഢികളാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ഞാൻ ചോദിച്ചു വരുന്നത് ഇനിയിപ്പോ തങ്ങളായിക്കോട്ടെ തങ്ങളല്ലാത്തവരായിക്കോട്ടെ ഇവിടെ ആത്മീയത തങ്ങന്മാർക്ക് മാത്രം പറഞ്ഞതൊന്നല്ല. അപ്പൊ ഇതിന് ഏറ്റവും പ്രധാനമായ ഘടകം ഇരുമ്പ് തന്നെയല്ലേ? ഇരുമ്പാണ് ഏറ്റവും. പക്ഷെ പണ്ട് മുതലേ ഇപ്പൊ കേരളത്തില് ഒരു മൂലയിലും ഒരു തങ്ങളും, ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇരുമിന്റെ കാര്യം പറഞ്ഞു, ഒരു മൂലയിലും ഒരു തങ്ങളും ഒരുമിച്ച് പോകുമ്പോ അപ്പൊ ആ മൂലയിൽ എന്തെങ്കിലും സ്ഥലത്തുള്ള മൂലയിലാണെങ്കിലും ഒരു പള്ളിയിൽ ഇമാമ നിൽക്കുകയാണെങ്കിൽ ആ തങ്ങൾക്ക് മുന്നോട്ടെ അത് റസൂലുള്ളാഹിന്റെ കുടുംബത്തിനോടുള്ള സ്നേഹമാണ്. അത് ഇരുമ്പ് ആ മൂലയ്ക്ക് കൂടുതലുണ്ടെങ്കിലും റെസ്പെക്ട് ആ തങ്ങൾക്ക് കൊടുക്കേണ്ട കാരണം അത് ഇത്ര ആളുകൾ വന്നതോടുകൂടി എന്തായി ഒരു 99% ആളുകളും ആ കുടുംബത്തിൽ തന്നെ വെറുക്കപ്പെട്ടു. കാരണം എല്ലാ തങ്ങന്മാരും ഇതുപോലെയാണ്, എല്ലാ തങ്ങന്മാരും ഇതാണെന്നുള്ള ഒരു ധാരണ എല്ലാവരും വന്നു. എന്നിട്ട് നമ്മളെപ്പോലെ തങ്ങന്മാർ ഉത്തരവാദികളല്ല. പിന്നെ ഒരു തങ്ങളും ഇന്ന് വരെ ഇതിനെതിരെ പ്രതികരിച്ചാൽ കണ്ടിട്ടില്ല. ഒരു ഒന്ന് രണ്ട് തങ്ങന്മാർ മണ്ണാർക്കാട് തങ്ങൾ പറഞ്ഞ ഞങ്ങളുടെ കുടുംബമാണ് ഇതിനെതിരെ. ഇപ്പൊ തങ്ങന്മാരുടെ മൂപ്പർ ശത്രു, ഇന്നലെ വൈകുന്നേരം കൂടി ഇയാൾ ഒരു 1.5 മണിക്കൂറിന്റെ ലൈവിൽ ഇയാൾ പറയുന്നത് ആത്മീയതയുടെ കാര്യ വിഷയം പറഞ്ഞിട്ട് ആത്മീയതയിലേക്ക് ആളുകളെ ക്ഷണിക്കുമ്പോ ഞാൻ ചോദിക്കുന്നു, റിഫായി ഷെയ്ഖ് തങ്ങള് കൃത്യമായിട്ട് പറഞ്ഞ ഒരു കാര്യം തന്നെയുണ്ട്, ശരഅ അടിസ്ഥാനത്തിൽ ജീവിക്കാത്ത ഒരു മനുഷ്യൻ ആ മനുഷ്യൻ ആകാശത്തിൽ ഏറെ നിന്നെങ്കിലും സൃഷ്ടിക്കുന്നത് കണ്ടാൽ പോലും വിശ്വസിക്കരുത്. ആ തെങ്ങമ്മ അങ്ങനെ ഒരു തങ്ങൾ ഏറ്റവും വലിയ കറാമത്ത് കാണിക്കുന്ന ഒരു പിന്നെ ആളാണ് അറിയോ, മുതുകാടാണ് ഏറ്റവും വലിയ കറാമത്ത് കാണിക്കുന്ന മൂപ്പര. അപ്പൊ നമുക്ക് മുതുകാടിനെ എന്തെങ്കിലും ചെയ്യണോ, ഏറ്റവും വലിയ സ്ഥാനത്ത് എത്തണം. അതുകൊണ്ട് പിന്നെ അമ്മക്കിത്രയുള്ള പറയുന്നത് നിങ്ങൾ ഈ തങ്ങൾ ഫാമിലി, അതായത് സയ്യിദ് കുടുംബം കേരളത്തിലുണ്ട്. ഈ സയ്യിദ് കുടുംബം തന്നെ ഇന്ത്യ വരെ ഭരിച്ച ഒരു കുടുംബമാണ് സയ്യിദ് കുടുംബം. ആ സയ്യിദ് കുടുംബം നമ്മളെ സയ്യിദ് കുടുംബം തന്നെയാണ്, തർക്കമൊന്നുമില്ല. അതിനെപ്പറ്റി നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും, ഞാൻ പറഞ്ഞത് മാത്രമേ. അപ്പൊ ആ ഒരു കുടുംബത്തിന് ഇത്തരം വ്യക്തികൾ വരുമ്പോ അല്ലെങ്കിൽ ഏതെങ്കിലും പത്രമാധ്യമങ്ങളുടെ ഒരാളൊരു കഞ്ചാവ് കേസിലോ കള്ളു കേസിലോ തങ്ങൾ നിന്ന് കാണുന്നോട് അത് അന്വേഷിക്കാതെ ആ എല്ലാ തങ്ങന്മാരും ഇങ്ങനെ ഒരു ധാരണ പറ്റിന്റെ പറയുമ്പോൾ ഒരു മുജാഹിദാണ്. ഇവിടെ അറിയുന്നല്ലോ എന്റെ പ്രദേശം, ഇവിടെ ഒരുപാട് മുജാഹിദ് പള്ളിയുടെ സെക്രട്ടറിയാണ്. ഇവിടെ കലിവളപ്പിൽ അംസാദ് മുജാഹിദ് പള്ളിയുടെ സെക്രട്ടറി, നമ്മുടെ നല്ല ബന്ധമാണ് മുജാഹിദിന്റെ ആളുകൾ. നമ്മളിവിടെ അറിഞ്ഞ പ്രദേശത്ത് കൂടുതൽ മുജാഹിദാണ്. നമ്മൾ എന്തെങ്കിലും പരിപാടിക്ക് അങ്ങോട്ട് പോകും, നമ്മൾ അവര് നമ്മുടെ കുടുംബത്തിനെ നമുക്ക് അങ്ങോട്ട് പറയും. അതുകൊണ്ടാണത്. അപ്പൊ ഞാൻ ഇങ്ങനെ എന്താ പറയുക, തങ്ങന്മാരെ പറ്റി കൂടുതൽ പറയാൻ വിഭാഗമാണ്. പക്ഷെ അതും ഈ അറിഞ്ഞ പ്രദേശത്ത് നിന്ന് ഒരിക്കലും ഞാൻ പറഞ്ഞു കേട്ടിട്ടില്ല. തങ്ങന്മാരെ കളിയാക്കി നമ്മുടെ പ്രധാനമായ വിഷയത്തിലേക്ക് നമുക്ക് വരാം. ഈ പറയുന്ന ഹാമിദ് എന്ന് പറയുന്ന മനുഷ്യൻ ഇപ്പൊ ഇയാള് തങ്ങളാണ് ജമലുല്ല എന്ന് പറഞ്ഞു തള്ളാനുള്ള കാരണമൊക്കെ നമ്മൾ ഇവിടെ പ്രക്ഷോഭം ഉണ്ടാക്കിയതുകൊണ്ടാണ്. ഈ പറയുന്ന സമസ്തയുടെ ഒരുപാട് നേതാക്കന്മാരിയാക്കിയത് ശ്രദ്ധിച്ചതൊക്കെ നമ്മളുടെ സോഷ്യൽ മീഡിയയിൽ ഒരു വലിയ വിഭാഗം പ്രക്ഷോഭം ഉണ്ടാക്കിയതുകൊണ്ടൊക്കെയാണ്. ഇപ്പോഴും പൂർണ്ണമായിട്ടും തള്ളിയിട്ടില്ല, കൊള്ളുന്നുമില്ല. ആ നിരക്കാണ് പരിപാടി. കഴിഞ്ഞ ദിവസം മണാറിൽ നടന്ന പരിപാടിയിൽ കുറെ തലപ്പാവധാരികളായ പണ്ഡിതന്മാർ പങ്കെടുത്തുകൊണ്ടും കുറെ അതിന്റെ പ്രത്യേകം പറയണം.
കുറെ ഫലപ്രാപ്താരികൾ നിൽക്കണം ബ്രദർ, രണ്ടോ മൂന്നോ ആളുകൾ കാരണം അവർ തന്നെ സത്യം മനസ്സിലാക്കിയിട്ടും അവർ സമസ്തനെ തകർക്കണം, എസ്കെഎസ്എഫിനെ തകർക്കണം എന്ന് ചിന്തിക്കുന്ന ചില വിശ്വാസം മനസ്സിൽ വെച്ചിട്ട് പണ്ഡിത വേഷം ധരിക്കുന്ന ആളുകളായി പോയി എന്നല്ലാതെ യഥാർത്ഥ പണ്ഡിതന്മാരെ നമ്മൾ സ്നേഹിക്കണം. അതിനൊരു മണ്ണാർക്കടുക്കുമ്പോൾ ഉത്തർപ്രദേശങ്ങളിൽ ഒരു പണ്ഡിതന്മാരായി പോയിട്ടില്ല. അവർ പണത്തിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ അവരിതിന്റെ ഉള്ളിൽ തന്നെ നിന്നിട്ട് തകർക്കപ്പെടണം, തകർത്തങ്ങോട് തരിപ്പണാക്കണം ചിന്തിക്കുന്ന ഒന്നോ രണ്ടോ പണ്ഡിത വേഷധാരികൾ പോയിട്ടുണ്ട്. അല്ലാതെ യഥാർത്ഥത്തിൽ ശരിക്കും ശരിക്കും ഇൽമു പഠിച്ച ആളുകളുടെ അവരുടെ ഉദ്ദേശശുദ്ധി ഈ പറയുന്ന അന്ധകാരത്തിൽ നിന്ന് വെളിച്ചത്തിലേക്ക് ജനങ്ങളെ കൊണ്ടുവരാണെന്നല്ല, അല്ലാതെ അന്ധകാരത്തിലേക്ക് തന്നെ വഹിക്കുകയാണോ ഉദ്ദേശിച്ചത്? ഞാൻ അതിനകത്ത് നമ്മളൊക്കെ മദ്രസ പഠിക്കുമ്പോൾ എന്റെ പുസ്തകങ്ങളുടെ മൂലം ജീവിച്ചിരിക്കുന്നത്. അപ്പൊ മൂപ്പര് ഞങ്ങളോട് പറഞ്ഞു, അതായത് പിന്നെ നമ്മള് സ്വർഗത്തിൽ ചെല്ലുമ്പോ നരകത്തിലുള്ള ആളുകളെ കാണുമ്പോ നമ്മളെ പഠിപ്പിച്ച ഉസ്താദുമാരായിരിക്കും അത്. അപ്പോ നിങ്ങൾ ചോദിക്കും, ഉസ്താദ് നിങ്ങൾ എങ്ങനെ ഇവിടെ വന്നു? അതാണ് എനിക്ക് എന്റെ മറുപടി. കാരണം അവരെ വേഷം ധരിച്ചിട്ടുണ്ടാവും, അങ്ങനത്തെ പോയിട്ടുണ്ടാവും, അല്ലാതെ ഇയാളെ പറ്റി ആദ്യം മുതൽ അറിഞ്ഞ ആളുകൾ ആരും ഇയാളെ പരിപാടി പിന്നെ പോവില്ല. ഇപ്പൊ പോയതൊക്കെ എല്ലാവരും അറിഞ്ഞിട്ട് തന്നെയാണ്. ഞാൻ വേറൊരു വിഷയം കൂടി ഞാൻ അറിഞ്ഞു, മൂപ്പര് ഈ പറയുന്ന ഹാമിദ് എന്ന് പറയപ്പെടുന്ന ആളുടെ കബീല ചോദിച്ചപ്പോ മൂപ്പർക്ക് പറയാൻ എന്തായാലും കിട്ടുന്നില്ല. എന്നാൽ ഇവിടെ പല ആളുകൾ, നിങ്ങളെ പോലുള്ള പല ആളുകൾക്ക് മൂപ്പരുടെ ലൈൻ ഏതാണ്, മൂപ്പരൊരു നാടൻ നിന്ന് വന്നതാണ് എന്ന് പറയപ്പെടുന്നതായിട്ട് ഞങ്ങൾക്ക് പറഞ്ഞു. അങ്ങനത്തെ ഞങ്ങൾ ഡൗട്ട്, കാരണം ഞങ്ങളെ തങ്ങന്മാരുമായിട്ട് കുടുംബമായിട്ട് നമ്മൾ ഇവിടെ ലക്കടി ഞങ്ങൾ വാങ്ങളൊക്കെ പോയ പഴനിയച്ചൊന്നും ഞങ്ങൾക്ക് അതിനൊരു കുട്ടമൊന്നും കിട്ടിയില്ല. പിന്നെ അവരെ ഇമ്മ ബീവിയാണ്, അവരമ്മ കൊടക്കാട് പ്രദേശമാണ്, അവരമ്മ ബീവിയാണ്. പിന്നെ അവർ വാപ്പാന്റെ പേര് ആട്ടക്കുളത്തങ്ങൾ നന്നായിട്ട് മേലക്ക് പോയിട്ടുണ്ടെങ്കിൽ അവർ ഞങ്ങൾ തെളിയിപ്പിക്കും തെളിയിപ്പിക്കും എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് ഒരിക്കലും അത് തെളിയിപ്പിക്കാൻ കഴിയില്ല. ഇപ്പൊ നാളെ തെളിപ്പം ഇതിലിപ്പോ ഒരുപാട് വേറെ തങ്ങന്മാർ, ഇപ്പൊ ഓരോ കവിതപ്പെട്ട തങ്ങന്മാർ ആളുകൾ പോയിട്ട് നിങ്ങൾ ആ കവിതയിൽ അവർ സംഘടിക്കാൻ വേണ്ടിയിട്ട് ഇയാളൊരു പരിഹാസ കഥാപാത്രമൊക്കെയാണ്, അയാൾക്ക് തെളിയിപ്പിക്കാനോ തങ്ങളാ സ്ഥാപിക്കാൻ ഒരിക്കലും കഴിയില്ല. ഹാമിദിന്റെ പിതാവ് ആറ്റക്കോയ, ആറ്റക്കോയുടെ പിതാവ് കോയഞ്ഞി, കോയഞ്ഞിയുടെ പിതാവ് കോമു എന്നൊരു ഒരു കീല അവിടെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പലവരും പറഞ്ഞു നമ്മൾ കേട്ടിട്ടുണ്ട്, പലവരും പറഞ്ഞു നമ്മൾ കേട്ടു കോമു എന്ന നാട് നിന്ന് കോമു എന്ന് പറയുന്നത് ഒരു ഒരു ബീവിയെ കല്യാണം ചോദിച്ചു. ബീവിയെ കല്യാണം ചെയ്യുന്നത് കൊണ്ട് അവിടെ പരമ്പര ഉണ്ടാകുന്നില്ല, പരമ്പര മുറിയല്ലേ ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് പിന്നെ ഇയാളൊരു നാടനാണെന്നും പറയപ്പെടുന്നുണ്ട്. എന്തായാലും ഇയാൾക്ക് എന്തായാലും കേരളത്തിനാണ് അവർ തെളിയിക്കാൻ കഴിയില്ല. ഇത് തെളിയിപ്പിക്കാറുണ്ട്, ഇനി തീരെ കഴിയില്ല. കാരണം ഇനി ഏത് കബീലി പോലും അവർ ചോദ്യം ചെയ്യും. കാരണം അല്ലാതെ ഇപ്പൊ ഇനി ഭാഗം തന്നെ ഇയാളെ ഞാൻ കബീലൊന്നുമില്ല, ജമലീലൊന്നും അല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു തങ്ങളാണെന്ന് പറഞ്ഞ ഒരു വിവാദം ഉണ്ടാവില്ല. ഇനിയിപ്പോ നാളെ ചിലപ്പോൾ അയാൾ പോയി പറഞ്ഞാൽ ഞാൻ ബുഖാരിയാണ് അല്ലെങ്കിൽ ജിഫിജിയാണ് അല്ലെങ്കിൽ ഞാൻ വേറെ എന്തെങ്കിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അവരത് ചോദ്യം ചെയ്യുമല്ലോ. കാരണം അവർക്കറിയാലോ അവരുടെ പാപ്പ എവിടെയാണ്, അവരുടെ മക്കളുടെ എവിടെയാണ്. അപ്പൊ അവർക്കറിയാം നമുക്കിപ്പോ നമ്മുടെ താഴെക്കോടാണ് ഞങ്ങളെ കുടുംബമുള്ളത്. കുറച്ച് ആളുകൾ ഓൺലൈനിലൂടെ പിന്നെ സ്പോട്ടന്മാരായ സ്ത്രീകൾ മാത്രമാണ് ഇയാളുടെയൊക്കെ ഈ പറയുന്ന, ഇനി കുറച്ചും കൂടി ബാക്കിയുണ്ട്. കുറച്ചും കൂടി ആളുകൾ ഇതെന്താണെന്ന് അറിയാൻ വേണ്ടി കൊടുക്കുന്ന കുറച്ച് ആളുകളുണ്ട്. പിന്നെ ഞങ്ങളെ പോലുള്ള ആളുകളുടെ എന്നെ സംബന്ധിച്ചപ്പോൾ ഭൂരിഭാഗം കാണുന്നത് ഇയാൾ ഈ കോമാളിത്തരെ കാണുന്നു. അത് കാണുമ്പോൾ പല ഏരിയ കാണുന്നുണ്ട്. ഈ ലൈവ് ഓപ്പൺ ചെയ്യുമ്പോൾ ഇയാളെ കോമാളിത്തരം എന്താ പറഞ്ഞു എന്ന് അറിയാൻ വേണ്ടി എന്നെ പോലും ഇങ്ങളെ പോലുള്ള ആളുകൾ കുറെ ആളുകൾ കാണുന്നുണ്ട്. ഞാൻ കാണുന്നുണ്ട്. അപ്പൊ ചിലപ്പോൾ 45 അമ്പിനായിരം ഉണ്ടാവും. അങ്ങനത്തെ ആളുകളാണ് കൂടുതലാണ് എന്റെ വിശ്വാസം. അപ്പൊ പിന്നെ ഒന്ന് ഇൽമുപരമായിട്ട് യാതൊരു അറിവും പറിക്കില്ല. പറഞ്ഞു കാരണം പിന്നെ മുമ്പിൽ ചെയ്ത ഏറ്റവും വലിയ തെറ്റ് എന്നെ സംബന്ധിച്ച് ഇയാളെ പരിപാടികളും ഏറ്റവും വേദന തോന്നുന്നത് എത്തി മക്കൾ അപ്പുറപ്പുറത്തില്ലാതെ എത്തി മാത്രം റസ്സുള്ള പോയി ഇഷ്ടമുണ്ടാവില്ല. അവരെ മുഖത്ത് നോക്കി നമ്മൾ പറയാൻ പാടില്ല. അവരില്ലാത്ത സമയത്ത് എത്തി കുട്ടികളുടെ പിരിവ് അങ്ങനെ കമ്മിറ്റി മക്കൾ അപ്പുറപ്പുറത്തിട്ട് എത്തി പറയുന്ന കുട്ടിയുടെ ഒരു വേദന ഉണ്ടാവും. അതൊന്ന്. രണ്ടാമത്തെ ഏറ്റവും വലിയ തെറ്റ് ദിവസം രാവിലെ മുസാഫിറത്ത് വെച്ചിട്ട് പരിശുദ്ധ ഖുർആനാണ് സത്യം, ഞാൻ ജീവിതത്തിൽ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ജീവിതത്തിൽ അറിഞ്ഞോ അറിയാതെയോ പോലെ തെറ്റുന്ന പോലും പറയുന്നില്ല. ഒരു തെറ്റും ഞാൻ ചെയ്തിട്ടില്ല. രണ്ട് കാര്യങ്ങളാണ് എനിക്ക് ഏറ്റവും കൂടുതൽ വെറുക്കപ്പെടാൻ. രണ്ട് കാര്യത്തിനുള്ള മറുപടി. ഒന്ന് പിന്നെ വിശപ്പല്ല പ്രശ്നം, വിശപ്പിന് സൃഷ്ടിച്ച വ്യവസ്ഥകളാണ് ഈ എത്തിയ കുട്ടികളൊക്കെ കാണിക്കുമ്പോൾ. രണ്ടാമത്തത് രണ്ടാമത് നിങ്ങൾ പറഞ്ഞത് ഞാൻ എവിടെയോ വായിച്ചു കേട്ടിട്ടുണ്ട്. ഞാൻ ഒരു അറിഞ്ഞ വിഷയം, നമ്മൾ അത്രയും വലിയൊരു ഘട്ടത്തിലേക്ക് എത്തിയാൽ മാത്രമാണ് ഈ പറയുന്ന സത്യം പിടിക്കാൻ പാടുള്ളൂ. അതാബിനെ കൊണ്ടോ ഖുർആനെ കൊണ്ടോ സത്യം ചെയ്യാൻ പാടുള്ളൂ. അതല്ലാതെ അനാവശ്യമായിട്ട് സത്യം ചെയ്യണം. മൂപ്പർ എല്ലാ പ്രാവശ്യവും വന്നിട്ട് ഈ പറയുന്ന മുസാഫ് വെച്ചിട്ട് പിന്നെ മുസാഫ് വെച്ചിട്ടാണ് മൂപ്പര് ഈ പറയുന്ന സത്യം ചെയ്യുന്നതും മക്കളെ അതൊക്കെ കണക്കം തന്നെ. എന്താണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, എനിക്ക് നിങ്ങളോട് പ്രത്യേകിച്ച് ഹൈദറിനോട് എനിക്ക് പറയാനുള്ളത്, ഇതാണ് തങ്ങൾ കുടുംബം, ഇതാണ് സയ്യിദ് കുടുംബം, ഇതാണ് നബി കുടുംബം എന്ന് ധരിച്ചിട്ട് ഇതുപോലുള്ള മഹാന്മാര്, ഇത് കുമരംപുത്തൂർ സീരിക്കോയത്തങ്ങൾ, ഇവരെ തങ്ങളെ ഭർത്താവാണ് താഴെക്കോട് ഇമ്പിച്ച് കോയത്തങ്ങൾ, നമ്മളെ ഉമ്മ വാപ്പ വാപ്പ വഴിക്കുന്ന കുടുംബങ്ങളാണ്. വാപ്പ വഴിയിൽ നമ്മളെ വലിയപ്പമാരാണ്. വാപ്പ വഴി ഉമ്മ വഴിയിലല്ല, ഒന്നും കൂടി ഞാൻ പറയുന്നത് വാപ്പ വഴിയിൽ ഉമ്മ വഴിയിലല്ല, ഇതുപോലുള്ള മഹാന്മാർ ജീവിച്ച് വഫാത്തായി ഷഹീദായി പോയ ഒരു മണ്ണാണ് മണ്ണാറക്കാട് പാലക്കാട് ജില്ല എന്ന് പറഞ്ഞ സ്ഥലത്ത്. ഇതുപോലെയുള്ള ഈ സ്ഥലങ്ങളിൽ ഇത്തരം ഭേദമായിട്ടുള്ള പരിപാടികൾ നാളെ ഇതിനു വേണ്ടി ഷഹീദാകേണ്ടി വന്നവരും നമ്മൾ പരിപൂർണമായിട്ട് എതിരാണ്, 100% ഇതിനെതിരെ തന്നെയാണ്. അപ്പൊ ഈ ഒരു കാര്യം വെച്ച് പ്രത്യേകിച്ച് നിങ്ങളെപ്പോലുള്ള ആളുകൾ തങ്ങൾ കുടുംബം ഇതാണ് എന്നുള്ള ഒരു തെറ്റിദ്ധാരണ തടസ്സിപ്പിക്കാൻ പാടില്ല എന്നാണ് എനിക്ക് പറയുന്നത്. തങ്ങൾ കുടുംബം ഇതല്ല, അവരിങ്ങനെ ഞാനെന്ന് പറഞ്ഞത് നമ്മളെ ഒരിക്കലും പിന്നെ ഒരാൾ വന്നിട്ടുണ്ടെങ്കിൽ അവരോട് ഈ തെറ്റി കുട്ടികളാണ് അങ്ങനെയുള്ള പിഴവുകൾ എന്തെങ്കിലും ഞങ്ങൾ ഭാഗത്ത് നിന്ന് വന്നിട്ടുണ്ടെങ്കിൽ തീർക്കും. കാരണം ഞങ്ങളുടെ ഉദ്ദേശം ദുരുദ്ദേശമില്ല, സദുദ്ദേശം മാത്രമേ ഉള്ളൂ. ജനങ്ങളെ മനസ്സിലാക്കി കൊടുക്കുക, ജനങ്ങൾക്ക് ഇത് ആ തെറ്റിദ്ധാരണ തീർത്തു കൊടുക്കുക എന്നുള്ള ഉദ്ദേശം മാത്രമേ ഉള്ളൂ. ഈ പറയുന്ന ആത്മീയ ചൂഷണങ്ങൾക്ക് പിന്നാലെ പോകുന്ന സ്ത്രീകളായാലും ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും ഇവരൊക്കെ ഇത് തിരുത്തുക എന്നൊരു ഉദ്ദേശം മാത്രമേ ഞങ്ങൾക്കുള്ളൂ. അതല്ലാതെ ഒരു ലാഭേച്ഛയും ഇല്ലാതെ തന്നെയാണ് ഞങ്ങൾ ഈ പറയുന്നത്. പരിപാടി വന്നപ്പോൾ ഞങ്ങളൊന്നും കഴിക്കണം ചോദിച്ചപ്പോൾ വേണ്ടെന്ന് പറഞ്ഞത്.
അതിപ്പോ നമുക്ക് വ്യക്തമായിട്ട് പറയുന്ന ഒരു കാര്യം. പക്ഷെ എനിക്ക് പറയുന്നത് തങ്ങൾ കുടുംബത്തിനോട് തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട ആ ഒരു കാര്യങ്ങൾ തിരുത്തപ്പെടണം. കാരണം തങ്ങൾ കുടുംബം ഇതല്ല, തങ്ങൾ കുടുംബം ദീനിന് വേണ്ടിയിട്ടും മതങ്ങൾ നോക്കാതെ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾ നോക്കാതെ എല്ലാവരും കൂടി, അതായത് ഏത് ജാതി ആയിക്കോട്ടെ, ഏത് മതമായിക്കോട്ടെ, അവരെ കൂടെ ഇപ്പൊ എന്റെ പ്രദേശത്ത് നിങ്ങൾക്ക് തന്നെ ഇവിടെ ഒന്ന് പോണ വഴിക്ക് വെറുതെ കറങ്ങി അന്വേഷിച്ചാൽ ഏത് കുട്ടിക്കാരും ഇവിടെ ഒരുപാട് വീടുകൾ ഹിന്ദു സമുദായങ്ങളെ കൂടുതൽ മാറ്റി തന്നെ എങ്ങനെ ചോദിച്ചാൽ, കാരണം ഞാൻ എന്റെ കയറ്റത്തില്ല, അവരാണ് കൂടുതൽ എന്നെയുള്ള ബന്ധം ഇവിടുത്തെ ഹിന്ദു സമുദായങ്ങൾ. നിങ്ങളുടെ ഭാര്യമാര് നിങ്ങളുടെ കുടുംബത്തിൽ ഇത്തരം കോമാളിത്തരങ്ങൾ കാണുന്ന സ്വലാത്തിന്റെ പേരിൽ മൗലൂദിന്റെ പേരിൽ ഇസ്ലാമികപരമായി ഇത്തരം കോമാളിത്തരങ്ങൾ കേൾക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവരെ പിന്തിരിപ്പിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് പറയേണ്ടത്. അത് തന്നെയാണ് മൗലൂദ് തങ്ങളെ പോലെയുള്ള ആളുകൾ പറയപ്പെടുന്നത്. ഏതെങ്കിലും ആളുകൾ വന്നിട്ട് തങ്ങന്മാരെന്ന് പറഞ്ഞു അല്ലെങ്കിൽ മറ്റുള്ള വ്യാജ ആത്മീയതയും പറഞ്ഞു നിങ്ങളുടെ മുമ്പിലേക്ക് വരുമ്പോൾ കണ്ണടത്തി വിശ്വസിച്ച് അവർക്ക് വലിയ സ്ഥാനം ഉണ്ടാക്കി കൊടുക്കുന്നൊക്കെ നിർത്തിയിട്ട് ശരിയായ ദീൻ ഇസ്ലാം എന്താണെന്ന് പഠിക്കുകയും അതിന്റെ പിന്നാലെ മുറുകെ പിടിക്കുകയും അള്ളാഹനെ പരിചയപ്പെടുത്തുന്ന ഒരു വലിയ വിഭാഗമായി മാറുകയും ചെയ്യണം. ഇവിടെ ഒരുപാട് പ്രവാചകന്മാർ വന്നുപോയി, അതുപോലെ ഒരുപാട് സഹാബികൾ, അതുപോലെ തന്നെ ഔലിയാക്കന്മാർ, ഒരുപാട് ആലിമികളൊക്കെ കടന്നുപോയി. നമ്മുടെ കേരളത്തിൽ നിന്നും പന്തലൂർ പറഞ്ഞതുപോലെ തങ്ങന്മാർക്ക് കുറവുള്ള നാടൊന്നുമല്ല, ആലിമികൾക്ക് കുറവുള്ള നാടല്ല. ഒരുപാട് മഹാരഥന്മാർ ജീവിച്ചു മരിച്ചുപോയ നിലവിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നാട്ടിൽ ഇത് പറയുന്ന കോമാളിത്തരങ്ങളൊക്കെയും അകറ്റി നിർത്തി നാം ശരിയായ ദീനിനെ മുറുകെ പിടിക്കാൻ നമുക്ക് പടച്ചന്തം വരാൻ അംഗീകരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് പ്രിയപ്പെട്ട സയ്യിദ് മനുടി തങ്ങളോടൊപ്പമാണ് ഇന്നുണ്ടായിരുന്നത്. ഇന്നത്തെ രാത്രി നിങ്ങളോട് വിട പറയുന്നു. താങ്ക് യു. അസ്സലാമു അലൈക്കും.